Bathuram Godse, Narendra Modi, they believe in the same ideology. Narendra Modiyum, Nathuram Godseyum, ore aashayathinte vyaktakkalanu ennu parayan njan aagrahikkunnu. There is no difference. Except Narendra Modi does not have the guts to say he believes in Nathuram Godse. ഒരു കാര്യത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. നരേന്ദ്രമോദി പറയുന്നില്ല ഞാൻ നാഥുറാം ഗോഡ്സെയുടെ ആശയങ്ങളെ വിശ്വസിക്കുന്നു എന്ന് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഐ ഡോണ്ട് നോ ഇഫ് യു നോ ബട്ട് വെൻ നാഥുറാം ഗോഡ്സെ ഷോട്ട് മഹാത്മാഗാന്ധി ഹി ഡിഡ് നോട്ട് ലുക്ക് ഇൻ ഹിസ് ഐസ്. നിങ്ങൾക്കറിയാം മഹാത്മാഗാന്ധിയെ നാഥുറാം ഗോഡ്സെ വെടിവെച്ചു കൊന്നപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകളിലേക്ക് നാഥുറാം ഗോഡ്സെ നോക്കിയില്ല. ബിക്കോസ് എ ലയർ എ കവേർഡ് കൻ നെവർ ലുക്ക് അറ്റ് ദ ട്രൂത്ത്. കാരണം ഒരു കള്ളനും ഭീരുവിനും ഒരിക്കലും ആ കണ്ണുകളിലേക്ക് നോക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. ആൻഡ് വാട്ട് ഈസ് നരേന്ദ്രമോദി ഡൺ? അത് തന്നെയാണ് നരേന്ദ്രമോദിയും രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടുഡേ ഇഫ് യു ഗോ ടു ദ യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, ഇഫ് യു ഗോ ടു വെസ്റ്റേൺ യൂറോപ്പ്, യൂറോപ്പ്, എനിവെയർ, എനി കൺട്രി ഔട്ട്സൈഡ് ഇന്ത്യ, ആൻഡ് യു ആസ്ക് ദം what they think about India. Inna ningal logathinte edu bhagathil ennalum ningalku western europe il poyalum america il poyalum logathinte edu bhagathil ennalum avadte janangal india patti endu chindikkunnu ennu ningal parishodhikkanam, ningal manasilakkanam. They say that India has lost its way. Avarellavarum parayum india indiyada vali innu nashtapaduthirikkunnu, bhavi nashtapaduthirikkunnu ennu vyaktamayi thanne parayum. India used to show the world how a great country behaves. India logathinu kaanichu koduthu enganeyanu mahathaya oru rajyam munnottu pogandathu perumaarandathu pravartikkandathu ennu kaanichu koduthittundu. Many many languages, many different religions, all working together towards one goal. Ella vividha madangal, vividha vishwasangal, vividha aadharangal, mariyadagal ellavarum koodi onnichu munnottu poguna rajyamaanu India. And today they say we look towards India and India is at war with itself. Inna angane aayirunnu India, inna nammal Indiye kaanunnathu angane alla, inna yuddha samanamaya saagaryam Indiye nilanilkkunnu ennu avarku avaru parayunnu. People are locked up for saying what they believe. Janangale avar പൂട്ടിയിടുന്നു. അവർ വിശ്വസിക്കുന്നതിന്റെ പേരിൽ, അവരുടെ വിശ്വാസം മുറുകെ പിടിക്കുന്നതിന്റെ പേരിൽ അവരെ ഇരുമ്പഴിക്കുള്ളിലാക്കാൻ ശ്രമിക്കുന്നു. തിങ്കേഴ്സ് ലൈക്ക് കൽബുർഗി ആൻഡ് ഗൗരി ലങ്കേഷ് ആർ ഷോട്ട്. കൽബുർഗിയെ പോലെ, ഗൗരി ലങ്കേഷിനെ പോലെ അഭിപ്രായം പറയുന്നവരെ വെടിവെച്ചു കൊല്ലുന്ന ഒരു നാടായി ഭാരതം മാറുന്നു. വിമൻ ആർ ബീങ് റേപ്ഡ് എവറി സിംഗിൾ ഡേ. എല്ലായിടത്തും നമുക്ക് കാണാൻ കഴിയുന്നത് ഇത്തരം സംഭവങ്ങളാണ്. Unemployment at the highest since 45 years. Nammada rajyam nerudunna ethom illa prashnam 45 varshakalathinere 45 varshakalathe ethom illa thodillayma rajyam nerudunnu. An economy that used to grow at 9.5% is growing at 2.5%. Nammada rajyathinte sambathika valarcha 9.5% ayirunnengil innu 5.5% thaalilekku koopu koothunnu. Youngsters cannot see a future. Namukku nammada pudhiya thalamurakku ഭാവിയെ പറ്റി പ്രതീക്ഷയോടെ നോക്കി കാണാനുള്ള അവസരമില്ല. ആൻഡ് ഓൺ ടോപ്പ് ഓഫ് ദാറ്റ് ഇന്ത്യൻസ് ആർ ബീങ് മേഡ് ടു പ്രൂവ് ദാറ്റ് ദേ ആർ ഇന്ത്യൻസ്. അതോടൊപ്പം തന്നെ അതിനേക്കാൾ എല്ലാം ഉപരിയായി ഇന്ത്യക്കാർക്ക് തങ്ങൾ ഇന്ത്യക്കാരാണെന്ന് തെളിയിക്കേണ്ട ബാധ്യത ഈ ഗവൺമെന്റ് വരുത്തി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖപൂർണമായ ഒരു കാര്യം. Who is Narendra Modi to decide if I am Indian? ആരാണ് ഈ നരേന്ദ്രമോദി? ഞാൻ ഒരു ഇന്ത്യൻ ആണെന്ന് എന്നോട് തെളിയിക്കാൻ പറയുന്ന എന്ത് അധികാരമാണ് നരേന്ദ്രമോദിക്ക് ഉള്ളത്? Who has given him the license to decide who is Indian and who is not Indian? ആരാണ് നരേന്ദ്രമോദിക്ക് ഞാൻ ഇന്ത്യൻ ആണോ അല്ലയോ എന്ന് തെളിയിക്കാനുള്ള ലൈസൻസ് ആരാണ് കൊടുത്തിട്ടുള്ളത്? I know I am Indian. I don't have to prove it to anybody. ഞാൻ ഒരു ഇന്ത്യൻ ആണ്. എനിക്ക് മറ്റാരും എന്റെ സർട്ടിഫിക്കറ്റ് നൽകി ഇന്ത്യൻ ആണെന്ന് തെളിയിക്കേണ്ട ആവശ്യം ഇല്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. And there are 1.3 billion Indians who don't have to prove that they are Indians to these people. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരായി മണ്ണിൽ ജനിച്ചു വീഴുന്ന ഏതൊരു വ്യക്തിക്കും ആരുടെയും സർട്ടിഫിക്കറ്റിന്റെ ആവശ്യം ഇല്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. So that is the situation, brothers and sisters. ഇതാണ് ഇന്ത്യയിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യം.
And who is he protecting? He is protecting his friends. അദ്ദേഹം സംരക്ഷിക്കുന്ന അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെയാണ്. മിസ്റ്റർ അദാനി ഈസ് ഗിവൻ ഓൾ ദ പോർട്സ് ഇൻ ദ കൺട്രി. അദാനിക്ക് എല്ലാ പോർട്ടുകളും അദ്ദേഹം വിറ്റ് കഴിഞ്ഞിരിക്കുന്നു. എയർപോർട്സ് ഇൻ ദ കൺട്രി, എല്ലാ എയർപോർട്ടുകളും ഇന്ന് അദാനിക്ക് നൽകി കഴിഞ്ഞിരിക്കുന്നു. നൌ ദേ തിങ്കിങ് ഓഫ് ഗിവിംഗ് ഹിം ദ റെയിൽവേസ്. ഇനി റെയിൽവേ അദ്ദേഹം മുഴുവൻ വിൽക്കാൻ ശ്രമിക്കുന്നു. ദേ തിങ്കിങ് ഓഫ് പ്രൈവറ്റൈസിംഗ് ദ റെയിൽവേസ്. റെയിൽവേ, ഇന്ത്യൻ റെയിൽവേ പൂർണ്ണമായി സ്വകാര്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു. ഹിന്ദുസ്ഥാൻ പെട്രോളിയം, ഭാരത് പെട്രോളിയം, ഇന്ത്യൻ ഓയിൽ, ഓൾ ദീസ് കമ്പനീസ്, ഇന്ത്യൻ ഓയിൽ, ഭാരത് പെട്രോളിയം തുടങ്ങിയിട്ടുള്ള എല്ലാ നവരത്ന കമ്പനികളെയും സ്വകാര്യവൽക്കരിച്ചുകൊണ്ടിരിക്കുന്നു. സോ ദ ഐഡിയ ഇസ് വെരി സിമ്പിൾ, ഡിവൈഡ് ഇന്ത്യ, സ്പ്രെഡ് ഹേറ്റഡ് ഇൻ ഇന്ത്യ, ആൻഡ് ദെൻ സ്റ്റീൽ ഫ്രം ഇന്ത്യ. വളരെ വ്യക്തമാണ് ആശയം, വളരെ വ്യക്തമാണ്. ഇന്ത്യയെ പൂർണ്ണമായും സ്വകാര്യവൽക്കരിച്ചുകൊണ്ട് തന്റെ സംക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ള നരേന്ദ്ര, അതോ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഡിവൈഡ് ചെയ്തുകൊണ്ട് തന്റെ നിക്ഷിപ്ത താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നടപടികളുമായിട്ട് മുന്നോട്ട് പോവുക. സോ അവർ ഡ്യൂട്ടി ഈസ് ടു ഫൈറ്റ് ദെയർ ഹേറ്റ്രിഡ്. നമുക്ക് അതുകൊണ്ട് തന്നെ നമ്മുടെ ഡ്യൂട്ടി, നമ്മുടെ ഉത്തരവാദിത്വം ഈ വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ എതിർത്ത് പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്. ആ ഡ്യൂട്ടി ഈസ് ടു കൺഫ്രണ്ട് ദം പീസ്ഫുള്ളി. നമ്മുടെ ഉത്തരവാദിത്വം അവരോട് സമാധാനപരമായി അവരെ നേരിടുക എന്നുള്ളതാണ്. വി ഡോണ്ട് ബിലീവ് ഇൻ വയലൻസ്. നമ്മൾ ഒരിക്കലും അക്രമത്തിൽ വിശ്വസിക്കുന്നില്ല. വി ബിലീവ് ഇൻ ലവ് ആൻഡ് അഫക്ഷൻ. നമ്മൾ വിശ്വസിക്കുന്നത് സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും സമാധാനപരമായ സഹവർത്തിത്വത്തിലുമാണ്. ആൻഡ് വി വിൽ ഡിഫീറ്റ് ദം വിത്ത് ലവ് ആൻഡ് അഫക്ഷൻ. നമ്മൾ അവരെ പരാജയപ്പെടുത്തും സ്നേഹത്തിലൂടെ, സമാധാനപരമായ പ്രവർത്തനങ്ങളിലൂടെ. ആൻഡ് യു കൻ ഓൾറെഡി സീ ദി സിറ്റുവേഷൻ ഇൻ ദി കൺട്രി. നിങ്ങളോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്താണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന്. All my young friends who are watching this speech on television and who are here, you know what I'm talking about. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കറിയാം, എന്നെ വാച്ച് ടെലിവിഷനിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം ഞാൻ എന്താണ് സംസാരിക്കുന്നത് എന്ന്. You understand better than anybody else that in Narendra Modi's India you have no future. നിങ്ങൾ മനസ്സിലാക്കണം, നരേന്ദ്രമോദിയുടെ ഇന്ത്യയിൽ നമ്മുടെ ചെറുപ്പക്കാർക്ക്, യുവാക്കൾക്ക് ഒരു ഭാവിയും ഇല്ല എന്നുള്ള കാര്യം. യു കൻ സ്റ്റഡി ആസ് ലോങ് ആസ് യു വാണ്ട്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും അത് പഠിക്കാൻ കഴിയും, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. യു കൻ കം ഫസ്റ്റ് ഇൻ യുവർ ക്ലാസ്. നിങ്ങൾക്ക് പഠിച്ച് ബിരുദങ്ങൾ നേടാൻ കഴിയും. യു വിൽ നോട്ട് ബി ഏബിൾ ടു ഗെറ്റ് എ ജോബ്. പക്ഷേ നിങ്ങൾക്ക് ഒരു ജോലിയും ഇന്ത്യയിൽ ലഭിക്കാൻ പോകുന്നില്ല. ആൻഡ് റിമെമ്പർ വെൻ യു ആർ സെർച്ചിങ് ഫോർ ദ ജോബ്. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ ജോലിക്ക് വേണ്ടി അന്വേഷിച്ച് നടന്നാൽ നമുക്ക് എവിടെ കിട്ടുന്നുണ്ട്. റിമെമ്പർ വെൻ യു ഡു എക്സാം ആഫ്റ്റർ എക്സാം. നിങ്ങൾ എക്സാമിൽ നിന്ന് പരീക്ഷ എഴുതി മുന്നോട്ട് പോകുന്നു. പക്ഷേ ഇന്ത്യയിലെ ചെറുപ്പക്കാർക്ക് ജോലി കിട്ടുന്നത് വിരളമാണ്, ബുദ്ധിമുട്ടാണ്. റിമെമ്പർ വെൻ യു ഫീൽ സ്കേർഡ്. നമ്മൾ മനസ്സിലാക്കണം, ഇന്ന് ചെറുപ്പക്കാർ ആകെ പരിഭ്രാന്തിയിലാണ്. ദാറ്റ് യു മൈറ്റ് നോട്ട് ബി ഏബിൾ ടു ലുക്ക് ആഫ്റ്റർ യുവർ പേരന്റ്സ്. നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനമ്മമാരെയും കുടുംബത്തെയും പുലർത്താൻ കഴിയുന്നില്ല എന്നതാണ് പ്രശ്നം. Remember when you feel scared that you might not be able to look after your children. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ഓർക്കണം, നിങ്ങളുടെ കുട്ടികളെ സംരക്ഷിക്കാനോ അവരുടെ വീട് പുലർത്താനോ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ള ദുഃഖകരമായ വസ്തുത. That the reason is the hatred and the anger Mr. Narendra Modi is spreading in this country. ഇതിന്റെ കാരണം നരേന്ദ്രമോദി നമ്മുടെ രാജ്യത്തെ വളർത്തിക്കൊണ്ടുവരുന്ന വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും രാഷ്ട്രീയമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. Realize that your helplessness is a result of his actions. ഇതിനെല്ലാം കാരണം, പ്രധാനപ്പെട്ട കാരണം, നരേന്ദ്രമോദി ഉയർത്തുന്ന വർഗീയതയും അതോടൊപ്പം തന്നെ വെറുപ്പിന്റെയും രാഷ്ട്രീയം കൊണ്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. And notice how when we ask Narendra Modi what he has done about unemployment and what he has done about the Indian economy, he suddenly distracts the country. നിങ്ങൾ മനസ്സിലാക്കണം, നരേന്ദ്രമോദി എന്താണ് ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? തൊഴിലില്ലായ്മ നേരിടാൻ എന്ത് നടപടികൾ സ്വീകരിച്ചു? ഒന്നും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. No matter how much Narendra Modi talks about Pakistan, it is not going to get jobs for our youngsters. അദ്ദേഹം എന്ത് പറഞ്ഞാലും പാകിസ്ഥാൻ എന്ന് പറയുന്നു, അതുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് തൊഴിൽ ലഭിക്കില്ല, നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. NRC, CAA are not going to get job for our youngsters. NRC യും CAA യും
ഒരാൾക്കും ജോലി ലഭിക്കാൻ ഉതകുന്ന പ്രവർത്തനങ്ങളല്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. The situation in Kashmir is not going to get jobs for you. കാശ്മീരിലെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ആർക്കും ജോലിയോ നിങ്ങളുടെ ജീവിതം ഭദ്രമാക്കാനോ സഹായിക്കില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. Burning Assam is not going to get jobs for you. ആസാമിലെ സാഹചര്യങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് അവിടെ വെന്തരിയുന്ന തീ പിടിച്ചിരിക്കുന്ന ആസാമിലെ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ജോലി നൽകില്ല. So we have to get together and we have to work to get jobs for youngsters. Nammal adu konda orumichu pravartikkanam kootai munnotu poganam nammala cherppakkarku joli kittuna nammala naadinte saampathika sthithiye mechappeduthuna paripadikale petti namukku aalochikkanam. I would like to tell you a little bit about the international space. Enikku ee sandarbathil antardeshiya rangathu nadakkuna chila karyaplangale petti koodi parayanundu. Today China dominates manufacturing across the planet. China dominates manufacturing. ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് ചൈന എന്ന രാജ്യം ഉൽപാദന രംഗത്ത് വളരെയേറെ മുന്നോട്ട് പോയിരിക്കുന്നു. The whole world wants to balance China. ഇന്ന് ലോകം മുഴുവൻ ചൈനയെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ചൈനയോടൊപ്പം നിൽക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. Every single country, the United States, Europe, Singapore, Japan, Australia wants India to compete with China. ഇന്ന് നമുക്ക് കാണാൻ ലോകത്തെ മറ്റ് രാജ്യങ്ങൾ ഓസ്ട്രേലിയ ആണെങ്കിലും ഉൾപ്പെടെയുള്ള മറ്റു എല്ലാ രാജ്യങ്ങളും ചൈനയുമായി മത്സരിക്കാൻ ഇന്ത്യ മുന്നിൽ നിൽക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. They are ready to support us, work with us, send their companies here, invest money. അവർ നമ്മുടെ രാജ്യത്തേക്ക് കമ്പനികളെ അയക്കുന്നു, പണം ഇവിടെ നിക്ഷേപിക്കുന്നു. ചൈനയുമായി മത്സരിക്കാൻ ഇന്ത്യയെ തയ്യാറെടുപ്പിക്കുന്ന ഏറ്റവും സുപ്രധാനമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. But whenever they talk about investment, they ask one question. What has happened to the old India? എന്ന് ഇവിടെ ഇവിടെ മൂലധനം നിക്ഷേപിക്കാൻ വേണ്ടി വരുന്ന ആളുകൾ തയ്യാറായിട്ടുള്ള ആളുകൾ ഒരു ചോദ്യം ചോദിക്കുന്നു, എന്ത് പറ്റി ഇന്ത്യക്ക് എന്ന ചോദ്യം ഉയർത്തുന്നു. What has happened to the peaceful loving India? എന്ത് പറ്റി സ്നേഹസമ്പന്നമായ എല്ലാവരെയും സ്നേഹിക്കുന്ന ലോകം മുഴുവനെ ആരാധിക്കുന്ന ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. ആ ഇന്ത്യക്ക് എന്ത് പറ്റി? Because we cannot invest in this new India. ഇന്ന് ഈ പുതിയ ഇന്ത്യയിൽ ഞങ്ങൾക്ക് നിക്ഷേപിക്കാൻ നിക്ഷേപം നടത്താൻ സാധ്യമല്ല എന്ന് അവർ പറയുന്നു. Because we don't believe that an atmosphere of hatred can create economic growth. Avar manasilakkunnu indeyil inna valarthikondu varuna verppinte rashtriyam verppinte andarisham nichebathana gunagaram alla ennu avarku manasilakkunnu. So it's quite a strange moment. Idu vallatha oru avasthayanu. For the first time the whole energy of the world is behind India. Inna nammala kaanana lokathile muluvan van shaktikalum indeyke pinnil aninirakkan thayaraanu. Everybody is saying we need to help build India. Ellavarum parayunu njangal indiye valarthikondu varan indiye roopapaduthan thayaaraanu ennu parayunu. All youngsters in India are saying we want to build India. Ella cherppakkarum indiyilulla cherppakkar muluvan parayunu njangalkku indiye valarthikondu varan allengil indiye srushtikkan njangalkku thaalpariyamundu. The largest and best companies in the world want to build India. Lokathile vankida companygalokke ഇന്ത്യയിൽ നിക്ഷേപം നടത്തി ഇന്ത്യയെ ശക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. And you have an ignorant man as prime minister who doesn't understand any of this. പക്ഷേ നമുക്ക് ഒരു പ്രധാനമന്ത്രി ഉണ്ട്, ഈ കാര്യങ്ങളൊന്നും മനസ്സിലാകാത്ത ഒരു പ്രധാനമന്ത്രി. നരേന്ദ്രമോദിയാണ് ഈ നാടിന്റെ പ്രസിഡന്റ്. Because like Nathuram Godse, he is also filled with hatred. എന്റെ കാരണം നാഥുറാം ഗോഡ്സയെ പോലെ തന്നെ വെറുപ്പിന്റെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ആളാണ് നരേന്ദ്രമോദി. See, Nathuram Godse shot Mahatma Gandhi because he didn't believe in himself. Nathuram Godse Mahatma Gandhiye konnathu kaaranam adhekathil thanne vishwasikkunnilla ennulladhu kondaanu. He loved no one, he cared for nobody, he believed in nobody. Nathuram Godse aareyum vishwasichirunnilla, swayam vishwasichirunnilla, mattaareyum vishwasathil edukkan thayaarayirunnilla. And that is the same with our prime minister. അത് തന്നെയാണ് നമ്മുടെ പുതിയ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ സ്ഥിതിയും. ഹി ഓൺലി ലവ്സ് ഹിംസെൽഫ്. അദ്ദേഹം അദ്ദേഹത്തെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ. ഹി ഓൺലി ബിലീവ്സ് ഇൻ ഹിംസെൽഫ്. അദ്ദേഹം അദ്ദേഹത്തെ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ. ഹി ഈസ് നോട്ട് ഇൻട്രസ്റ്റഡ് ഇൻ ലിസണിങ് ടു ദ വോയിസസ് ദ ബില്യൻസ് ഓഫ് വോയിസസ് ഓഫ് ദിസ് കൺട്രി. അദ്ദേഹം ഈ രാജ്യത്തെ കോടാനുകോടി വരുന്ന ജനങ്ങളുടെ വികാരങ്ങളെയോ അവരുടെ പ്രത്യാശകളെയോ അവരുടെ പ്രശ്നങ്ങളെയോ കേൾക്കാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് സമയമില്ല എന്നുള്ളതാണ് വസ്തുത. And the same way we fought the ideology of Nathuram Godse, we're going to fight the ideology of this man. Adu thanneyana Nathuram Godse's ideology uyarthipidikkunna pradhanamanthriyumayi namukku aa porattam nadathanam. And I am telling you 100% we are going to win.
അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, ആ പോരാട്ടം നമുക്ക് നേതൃത്വം കൊടുക്കാൻ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. താങ്ക് യു വെരി മച്ച്. എല്ലാവർക്കും നന്ദി.